ഹായ് യോൾ, എല്ലാവർക്കും എൽ ജി എസ് ടോപ്പറിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 2021 കേരള പി എസ് സി നടത്തിയ വിവിധ പരീക്ഷകളിൽ നിന്നും കേരളം എന്ന സെക്ഷനിൽ നിന്നും ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. വിവിധ പരീക്ഷകൾ എന്ന് പറയുമ്പോൾ അതിൽ 10th ലെവൽ പ്രിലിംസ് ഉൾപ്പെടുന്നുണ്ട്, 10th ലെവൽ മെയിൻസ് വരുന്നുണ്ട്, പ്ലസ് ടു ലെവൽ പ്രിലിമിനറി എക്സാം വരുന്നുണ്ട്, ഡിഗ്രി ലെവൽ പ്രിലിമിനറി എക്സാം വരുന്നുണ്ട്. ഇതുപോലെ തന്നെ നമ്മൾ പല ടോപ്പിക്സിന്റെയും ചോദ്യങ്ങൾ കളക്ട് ചെയ്ത് വീഡിയോസ് ചെയ്തിരുന്നു. അപ്പൊ മുൻപത്തെ ക്ലാസ്സുകൾ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ആ ഒരു ക്ലാസ്സുകൾ കാണുവാൻ ശ്രമിക്കുക. ഈ ഒരു ക്ലാസ്സുകളെല്ലാം നമ്മൾ ഒരൊറ്റ പ്ലേലിസ്റ്റിലായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ ഒരു പ്ലേലിസ്റ്റിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. അപ്പൊ ഒരു പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. നിങ്ങൾ അറ്റൻഡ് ചെയ്യാത്ത സെക്ഷൻസ് ഉണ്ടെങ്കിൽ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. സ്റ്റാർട്ട് ചെയ്യാം. ആദ്യ ചോദ്യം, കേരളത്തിന്റെ ഭാഗമല്ലാത്ത ഭൂപ്രകൃതി വിഭാഗം ഏത്? കേരളത്തിന്റെ ഭാഗമല്ലാത്ത ഭൂപ്രകൃതി വിഭാഗം? ഉത്തരം ഓപ്ഷൻ സി ആണ്, മരുപ്രദേശം. ബാക്കിയുള്ള മലനാട്, ഇടനാട്, തീരപ്രദേശം എന്നൊക്കെ പറയുന്നത് കേരളത്തിന്റെ ഭാഗമായിട്ടുള്ള ഭൂപ്രകൃതിയാണ്. മരുപ്രദേശം കേരളത്തിന്റെ ഭാഗമല്ലാത്ത ഭൂപ്രകൃതി വിഭാഗമാണ്. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. സമീപകാലത്ത് വാമൊഴിയിൽ നിന്നും വരമൊഴിയിലേക്ക് രൂപാന്തരപ്പെട്ട കേരള കർണാടക ഭാഷയേത്? സമീപകാലത്ത് വാമൊഴിയിൽ നിന്നും വരമൊഴിയിലേക്ക് രൂപാന്തരപ്പെട്ട കേരള കർണാടക ഭാഷ? ഉത്തരം ഓപ്ഷൻ സി ആണ്, ബിയാരി. അടുത്ത ചോദ്യം, കേരള കൃഷി വകുപ്പിന്റെ സേവനങ്ങൾ ടെക്നോളജിയുടെ സഹായത്തോടെ കർഷകർക്ക് എത്തിക്കാനായി ആവിഷ്കരിച്ച പദ്ധതിയായ AIMS ഇതിന്റെ പൂർണ്ണ രൂപം? ഉത്തരം ഓപ്ഷൻ സി ആണ്, അഗ്രികൾച്ചർ ഇൻഫർമേഷൻ മാനേജ്മെന്റ് സിസ്റ്റം. AIMS എന്നതിന്റെ പൂർണ്ണ രൂപം എന്ന് പറയുന്നത് അഗ്രികൾച്ചർ ഇൻഫർമേഷൻ മാനേജ്മെന്റ് സിസ്റ്റം. അടുത്ത ചോദ്യം, കേരള സാമൂഹ്യനീതി വകുപ്പിന്റെ കീഴിലുള്ള മന്ദഹാസം പദ്ധതി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കേരള സാമൂഹ്യനീതി വകുപ്പിന്റെ കീഴിലുള്ള മന്ദഹാസം പദ്ധതി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, കൃത്രിമ ദന്തങ്ങളുടെ പൂർണ്ണ സെറ്റ് സൗജന്യമായി വെച്ചു കൊടുക്കുന്ന പദ്ധതിയാണ് മന്ദഹാസം. കേരളത്തിലെ തെക്കേയറ്റത്തെ നിയമസഭാ മണ്ഡലം ഏത്? കേരളത്തിലെ തെക്കേയറ്റത്തെ നിയമസഭാ മണ്ഡലം? ഉത്തരം ഓപ്ഷൻ ബി ആണ്, നെയ്യാറ്റിൻകര. വിദ്യാഭ്യാസ വകുപ്പ് തയ്യാറാക്കിയ ഓൺലൈൻ ക്ലാസുകൾ സംപ്രേഷണം ചെയ്യുന്നത്? കേരളത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് തയ്യാറാക്കിയ ഓൺലൈൻ ക്ലാസുകൾ സംപ്രേഷണം ചെയ്യുന്നത്? ഉത്തരം ഓപ്ഷൻ എ ആണ്, വിക്ടേഴ്സ് ചാനൽ. കോവിഡ് പ്രതിരോധത്തിന്റെ ഭാഗമായി കാലുകൾ അണുവിമുക്തമാക്കുന്നതിന് സാനിമാറ്റ് എന്ന ഉൽപ്പന്നം വികസിപ്പിച്ചെടുത്തത്? സാനിമാറ്റ് എന്ന ഉൽപ്പന്നം വികസിപ്പിച്ചെടുത്തത്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, കേരള കയർ കോർപ്പറേഷൻ. അടുത്ത ചോദ്യം, ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയുടെ ആദ്യ വൈസ് ചാൻസലർ? ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയുടെ ആദ്യ വൈസ് ചാൻസലർ? ഉത്തരം ഓപ്ഷൻ എ ആണ്, ഡോക്ടർ PM മുബാറക് പാഷ. അടുത്ത ചോദ്യം, ബാണാസുര സാഗർ ഡാം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ബാണാസുര സാഗർ ഡാം സ്ഥിതി ചെയ്യുന്ന ജില്ല? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, വയനാട്. ഓൺലൈൻ പഠനത്തിന് കുടുംബശ്രീയുമായി ചേർന്ന് വിദ്യാശ്രീ പദ്ധതി നടപ്പിലാക്കുന്നത്? ഓൺലൈൻ പഠനത്തിന് കുടുംബശ്രീയുമായി ചേർന്ന് വിദ്യാശ്രീ പദ്ധതി നടപ്പിലാക്കുന്നത്? ഓപ്ഷൻ ബി ആണ്, കേരള സ്റ്റേറ്റ് ഫിനാൻഷ്യൽ എന്റർപ്രൈസസ്. കേരള സർക്കാർ നടപ്പിലാക്കുന്ന ശരണ്യ പദ്ധതി താഴെ പറയുന്നതിൽ ഏതു മേഖലയുമായി ബന്ധപ്പെട്ടതാണ്? കേരള സർക്കാർ നടപ്പിലാക്കുന്ന ശരണ്യ പദ്ധതി താഴെ പറയുന്നവയിൽ ഏതു മേഖലയുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം ഓപ്ഷൻ എ ആണ്, സ്വയം തൊഴിൽ. സർക്കാർ ജീവനക്കാരുടെ ശമ്പള സേവന വിവരങ്ങൾ ഉൾപ്പെടുന്ന ആപ്ലിക്കേഷൻ ഏതാണ്? സർക്കാർ ജീവനക്കാരുടെ ശമ്പള സേവന വിവരങ്ങൾ ഉൾപ്പെടുന്ന ആപ്ലിക്കേഷൻ? ഉത്തരം ഓപ്ഷൻ സി ആണ്, സ്പാർക്ക്. കുടുംബശ്രീയുടെ പ്രാരംഭ പ്രവർത്തനം കേരളത്തിൽ നടത്തിയ ജില്ല ഏതാണ്?
കുടുംബശ്രീയുടെ പ്രാരംഭ പ്രവർത്തനം കേരളത്തിൽ നടത്തിയ ജില്ല? ഉത്തരം ഓപ്ഷൻ ബി ആണ്, മലപ്പുറം. താഴെ പറയുന്നവയിൽ കേരളത്തിൽ രണ്ട് പഞ്ചായത്തുകൾ മാത്രമുള്ള ബ്ലോക്ക് പഞ്ചായത്ത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, കോഴിക്കോട്. ട്രാൻസ്ജെൻഡർ പോളിസി നടപ്പിലാക്കിയ സംസ്ഥാനം ഏത്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, കേരളം. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ആദ്യമായി കേരളത്തിൽ നടപ്പിലാക്കിയ ജില്ലകൾ? ഏതൊക്കെയാണ്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, പാലക്കാട്, വയനാട്, കാസർഗോഡ്, ഇടുക്കി. ചോദ്യം, കിഫ്ബിയുടെ പൂർണ്ണ രൂപം കണ്ടുപിടിക്കുക. ഉത്തരം ഓപ്ഷൻ ബി ആണ്, കേരള ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് ബോർഡ്. കേരള സർക്കാരിന്റെ അവയവദാന പദ്ധതിയുടെ പേരും അതിന്റെ ഗുഡ്വിൽ അംബാസിഡറേയും തിരിച്ചറിയുക. ഉത്തരം ഓപ്ഷൻ സി ആണ്, മൃതസഞ്ജീവനി മോഹൻലാല്. പദ്ധതിയുടെ പേര് മൃതസഞ്ജീവനി, ഗുഡ്വിൽ അംബാസിഡർ മോഹൻലാൽ. അടുത്ത ചോദ്യം, മുസ്ലിസ് പൈതൃക പദ്ധതി പ്രദേശങ്ങൾ കേരളത്തിൽ ഏത് ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്നു? ഉത്തരം ഓപ്ഷൻ ബി ആണ്, എറണാകുളം, തൃശൂർ. അടുത്ത ചോദ്യം, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ അവിദഗ്ധ തൊഴിലിനുള്ള വേതനത്തിന്റെ 2021 ഏപ്രിൽ 1 മുതലുള്ള കേരളത്തിലെ നിരക്ക് എത്ര? ഉത്തരം ഓപ്ഷൻ എ ആണ്, 291 രൂപ. ലൈഫ് മിഷൻ ഭവന പദ്ധതി കേരള സർക്കാരിന്റെ ഏത് മുഖ്യ പദ്ധതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഓപ്ഷൻ ബി ആണ്, നവകേരളം കർമ്മ പദ്ധതി. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം 100 ദിവസത്തെ തൊഴിൽ ലഭിച്ച പട്ടിക വർഗക്കാർക്ക് ഇതിനു പുറമെ 100 ദിവസത്തെ തൊഴിലുകൂടി ലഭ്യമാക്കുന്നതിന് കേരള സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയുടെ പേര്? ഉത്തരം ഓപ്ഷൻ സി ആണ്, ട്രൈബൽ പ്ലസ്. അടുത്ത ചോദ്യം, ഹരിത കേരളം മിഷന്റെ കാര്യത്തിൽ താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായിട്ടുള്ളത് ഏതാണ് അല്ലെങ്കിൽ ഏതൊക്കെയാണ്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, തന്നിട്ടുള്ള 3 ശരിയാണ്. നോക്കാം, ജലസംരക്ഷണം ഹരിത കേരള മിഷന്റെ ഒരു ഉപദൗത്യമാണ്. ഹരിത കേരള മിഷന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയ ഒരു പരിപാടിയാണ് പച്ചത്തുരുത്ത്. ഹരിത കേരളം മിഷന് 3 ഉപദൗത്യങ്ങളാണ് ഉള്ളത്. അപ്പൊ തന്നിരിക്കുന്ന 3 കാര്യങ്ങളും ശരിയായിരുന്നു. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. ഇൻഡോ നോർവീജിയൻ ഫിഷറീസ് കമ്മ്യൂണിറ്റി പ്രൊജക്ട് എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ സി. ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ പൈതൃക ബീച്ച്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, അഴീക്കോട് മുനക്കൽ ഡോൾഫിൻ ബീച്ച്. അടുത്ത ചോദ്യം, കേരളത്തിലെ വടക്കേ അറ്റത്തുള്ള പഞ്ചായത്ത് ഏത്? ഉത്തരം ഓപ്ഷൻ എ ആണ്, മഞ്ചേശ്വരം. അടുത്ത ചോദ്യം, കേരളത്തിൽ കളിമൺ നിക്ഷേപം കൂടുതലുള്ള പ്രദേശം ഏത്? താഴെ പറയുന്നവയിൽ ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, കുണ്ടറ. അടുത്ത ചോദ്യം, കെ എസ് ഇ ബിയുടെ ഏറ്റവും വലിയ ഡീസൽ പവർ പ്ലാന്റ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്,
ബ്രഹ്മപുരം. ഓപ്ഷൻ ബി ആണ് ഉത്തരം, ബ്രഹ്മപുരം. കേരളത്തിൽ സ്വർണ നിക്ഷേപം കൂടുതലുള്ള സ്ഥലമേതാണ്? കേരളത്തിൽ സ്വർണ നിക്ഷേപം കൂടുതലുള്ള സ്ഥലമേതാണ്? ഉത്തരം ഓപ്ഷൻ എ ആണ്, നിലമ്പൂർ. കേരളത്തിൽ സ്വർണ നിക്ഷേപം കൂടുതലുള്ള സ്ഥലമാണ് നിലമ്പൂർ. കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത 183 ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ ഏതൊക്കെ? ദേശീയപാത 183 ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ദിണ്ടിഗൽ, കൊല്ലം. കേരളത്തിൽ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന പ്രദേശമേത്? കേരളത്തിൽ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന പ്രദേശമേതാണ്? ഉത്തരം ഓപ്ഷൻ എ ആണ്, ചിന്നാർ, ഇടുക്കി. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള കോർപ്പറേഷൻ ഏത്? കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള കോർപ്പറേഷൻ ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, കണ്ണൂർ. കേരളത്തിൽ ശൈത്യകാലം അനുഭവപ്പെടുന്നത് എപ്പോഴാണ്? കേരളത്തിൽ ശൈത്യകാലം അനുഭവപ്പെടുന്നത് എപ്പോൾ? ഉത്തരം ഓപ്ഷൻ എ ആണ്, ഡിസംബർ, ഫെബ്രുവരി. കേരളത്തിൽ ശൈത്യകാലം അനുഭവപ്പെടുന്നത് ഡിസംബർ ഫെബ്രുവരി മാസങ്ങളിലാണ്. പക്ഷിപാതാളം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? പക്ഷിപാതാളം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ഓപ്ഷൻ സി ആണ്, വയനാട്. കേരളത്തിലെ ആദ്യത്തെ കയർ ഫാക്ടറി ഡാറാസ് മേൽ ആലപ്പുഴയിൽ സ്ഥാപിതമായത് ഏത് വർഷത്തിൽ? കേരളത്തിലെ ആദ്യത്തെ കയർ ഫാക്ടറി ആലപ്പുഴയിൽ സ്ഥാപിതമായത്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, AD 1859. ടൂറിസത്തെ വ്യവസായമായി അംഗീകരിച്ച ആദ്യ സംസ്ഥാനം ഏതാണ്? ടൂറിസത്തെ വ്യവസായമായി അംഗീകരിച്ച ആദ്യ സംസ്ഥാനം? ഉത്തരം ഓപ്ഷൻ ബി ആണ്, കേരളം. ഇടുക്കി പദ്ധതിയുടെ സ്ഥാപിത ശേഷി എത്ര? ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ സ്ഥാപിത ശേഷി? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, 780 MW. ഓപ്ഷൻ ഡി ആണ് ഉത്തരം, 780 MW. സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി ഏതാണ്? സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി? ഉത്തരം ഓപ്ഷൻ ബി ആണ്, മണിയ. സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി എന്ന് പറയുന്നത് മണിയാറാണ്. കേരളത്തിലൂടെ കടന്നുപോകുന്ന ദേശീയപാത 85 ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ. കേരളത്തിലൂടെ കടന്നുപോകുന്ന ദേശീയപാത 85 ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ. ഉത്തരം ഓപ്ഷൻ ബി ആണ്, കൊച്ചി, ദോണ്ടിപ്പോയിന്റ്. ഏറ്റവും കൂടുതൽ അണക്കെട്ടുകളുള്ള കേരളത്തിലെ നദി ഏത്? ഏറ്റവും കൂടുതൽ അണക്കെട്ടുകളും ഓപ്ഷൻ ബി ആണ്, പെരിയാർ. ഇന്ത്യയിലെ ഇക്കോ ടൂറിസം കേന്ദ്രം ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം കേന്ദ്രം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ ആണ്, തെന്മല. ഓപ്ഷൻ എ ആണ്, തെന്മല. കേരളത്തിൽ ഒരു വൃക്ഷത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന വന്യജീവി സംരക്ഷണ കേന്ദ്രം ഏത്? കേരളത്തിൽ ഒരു വൃക്ഷത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന വന്യജീവി സംരക്ഷണ കേന്ദ്രം. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ചെന്തുരുണി വന്യജീവി സങ്കേതം. യക്ഷഗാനം എന്ന കലാരൂപത്തിന് പ്രചാരം സിദ്ധിച്ച ജില്ലയേത്? യക്ഷഗാനം എന്ന കലാരൂപത്തിന് പ്രചാരം സിദ്ധിച്ച ജില്ലയേത്? ഉത്തരം ഓപ്ഷൻ എ ആണ്, കാസർഗോഡ്. കേരളത്തിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം എത്ര? കേരളത്തിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം എത്രയാണ്? ഉത്തരം ഓപ്ഷൻ എ ആണ്, 41. കേരളത്തിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം 41. ദക്ഷിണ ഭാഗീരഥി എന്നറിയപ്പെടുന്ന നദി ഏത്? ദക്ഷിണ ഭാഗീരഥി
എന്നറിയപ്പെടുന്ന നദി ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, പമ്പ. ദക്ഷിണ ഭാഗീരഥി എന്നറിയപ്പെടുന്ന നദി പമ്പ. കുപ്പം നദി താഴെ പറയുന്നവയിൽ ഏതെല്ലാം സംസ്ഥാനങ്ങൾ കൂടിയാണ് ഒഴുകുന്നത്? കുപ്പം നദി താഴെ പറയുന്നവയിൽ ഏതെല്ലാം സംസ്ഥാനങ്ങളിൽ കൂടിയാണ് ഒഴുകുന്നത്? ഉത്തരം ഓപ്ഷൻ എ ആണ്, കേരള കർണാടക. ചോദ്യം, ഓപ്പറേഷൻ പി ഹണ്ട് ലക്ഷ്യം വെക്കുന്നത് എന്താണ്? ഓപ്പറേഷൻ പി ഹണ്ട് ലക്ഷ്യം വെക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ പ്രചരിപ്പിക്കുന്നത് തടയുക. എന്താണ്? കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ പ്രചരിപ്പിക്കുന്നത് തടയുക. കേരള കലാമണ്ഡലത്തിന്റെ സ്ഥാപക അധ്യക്ഷൻ ആരായിരുന്നു? കേരള കലാമണ്ഡലത്തിന്റെ സ്ഥാപക അധ്യക്ഷൻ? ഉത്തരം ഓപ്ഷൻ എ ആണ്, വള്ളത്തോൾ നാരായണമേനോൻ. അടുത്ത ചോദ്യം, കേരളത്തിലെ പൈതൃക കലാരൂപമല്ലാത്തത് താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്ന് കണ്ടെത്തുക. കേരളത്തിലെ പൈതൃക കലാരൂപമല്ലാത്തത് താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്ന് കണ്ടെത്തുക. ഉത്തരമേതാണ്? ഓപ്ഷൻ ഡി ആണ്, ഭരതനാട്യം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾക്ക് പരിശീലനം നൽകുന്ന സ്ഥാപനം ഏതാണ്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾക്ക് പരിശീലനം നൽകുന്ന സ്ഥാപനം ഏത്? ഉത്തരം ഓപ്ഷൻ എ ആണ്, കില. അടുത്ത ചോദ്യം, മേൽപ്പറഞ്ഞവയിൽ കേരളത്തിന് ഏറ്റവും അനുയോജ്യമായ ശ്രേണി കണ്ടെത്തുക. മുകളിൽ കൊടുത്തിരിക്കുന്ന നാല് ശ്രേണികളിൽ നിന്നും കേരളത്തിന് ഏറ്റവും അനുയോജ്യമായ ശ്രേണി ഏതാണ്? ഓപ്ഷൻ ബി ആണ് ഉത്തരം, ഒന്നാമത്തെ ശ്രേണി. ഏതാണ്? ആന, വേഴാമ്പൽ, കണിക്കൊന്ന, തെങ്ങ്. താഴെ പറയുന്നവയിൽ കേരളത്തിലെ ശരിയായ അതിരുകൾ ഏതാണ്? താഴെ പറയുന്നവയിൽ കേരളത്തിലെ ശരിയായ അതിരുകൾ ഏത്? ഉത്തരം ഓപ്ഷൻ എ ആണ്, നാലാമത്തെയാണ് ശരിയായത്. അതായത് കർണാടക, തമിഴ്നാട്, അറബിക്കടൽ. കേരളത്തിന്റെ ഭൂമിശാസ്ത്ര വിഭാഗമായ ഇടനാട് സ്ഥിതി ചെയ്യുന്നത്? കേരളത്തിന്റെ ഭൂമിശാസ്ത്ര വിഭാഗമായ ഇടനാട് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ഓപ്ഷൻ എ ആണ്, മലനാടിനും തീരപ്രദേശത്തിനും മധ്യേ. ഇടനാട് സ്ഥിതി ചെയ്യുന്നത് മലനാടിനും തീരപ്രദേശത്തിനും മധ്യേയാണ്. അടുത്ത ചോദ്യം, കേരളത്തിലെ ചില ഭവന പദ്ധതികളാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇതിൽ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള ഭവന പദ്ധതി ഏതാണ്? മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള ഭവന പദ്ധതി. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, അതായത് രണ്ടാമത്തെ, പുനർഗേഹം. പുനർഗേഹമാണ് മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള ഭവന പദ്ധതി. അടുത്ത ചോദ്യം, കേരളത്തിലെ ചില വൈദ്യുത പദ്ധതികളാണിവ. ഇവയിൽ ഒരെണ്ണം മറ്റുള്ളവയിൽ നിന്നും വ്യത്യസ്തത പുലർത്തുന്നു, അതേതാണ്? ഉത്തരം ഓപ്ഷൻ എ ആണ്, നാലാമത്തെ, അതായത് പള്ളിവാസൽ. വ്യത്യസ്തത പുലർത്തുന്നത് പള്ളിവാസലാണ്. താഴെ തന്നിട്ടുള്ളവയിൽ കെ എസ് ഇ ബിയുടെ ഉടമസ്ഥതയിലുള്ള വൈദ്യുത പദ്ധതി ഏത്, അല്ലെങ്കിൽ ഏതൊക്കെ? താഴെ തന്നിട്ടുള്ളവയിൽ കെ എസ് ഇ ബിയുടെ ഉടമസ്ഥതയിലുള്ള വൈദ്യുത പദ്ധതി അല്ലെങ്കിൽ പദ്ധതികൾ. ഓപ്ഷൻ ഡി ആണ് ഉത്തരം, തന്നിരിക്കുന്നവയെല്ലാം കെ എസ് ഇ ബിയുടെ കീഴിലുള്ള വൈദ്യുത പദ്ധതികളാണ്. ഏതൊക്കെയാണ്? ശബരിഗിരി, കുറ്റ്യാടി, ഇടമലയാർ, പെരിങ്ങൽകുത്ത്. അടുത്ത ചോദ്യം, കേരളത്തിലെ ശുദ്ധജല തടാകങ്ങളാണ് ചുവടെ തന്നിട്ടുള്ളത്. ഇവയിൽ വ്യത്യസ്തത പുലർത്തുന്ന തടാകം ഏതാണ്? താഴെ തന്നിരിക്കുന്നതിൽ വ്യത്യസ്തത പുലർത്തുന്ന തടാകം ഏത്? ഉത്തരം ഓപ്ഷൻ എ ആണ്, മാനാഞ്ചിറ. കേരള സംസ്ഥാന രൂപീകരണം. കേരള സംസ്ഥാനം രൂപീകരിച്ചത് എന്നാണ്? ഉത്തരം ഓപ്ഷൻ എ ആണ്, 1956 നവംബർ 1. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 75 മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള കേരളത്തിലെ ഭൂപ്രദേശം ഏത്? സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 75 മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള കേരളത്തിലെ ഭൂപ്രദേശം.
ഉത്തരം ഓപ്ഷൻ ബി ആണ് മലനാട്. കേരള സംസ്ഥാന ആസൂത്രണ ബോർഡ് രൂപീകരിച്ച വർഷം ഏത്? കേരള സംസ്ഥാന ആസൂത്രണ ബോർഡ് രൂപീകരിച്ച വർഷം, ഉത്തരം ഓപ്ഷൻ ബി ആണ് 1967 സെപ്റ്റംബറിൽ. കേരള സംസ്ഥാന ആസൂത്രണ ബോർഡ് രൂപീകരിച്ചത് 1967 സെപ്റ്റംബറിൽ. ചോദ്യം, കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം നിലവിൽ വന്നത് എന്ന്? കേരളത്തിൽ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം നിലവിൽ വന്നത് എന്നാണ്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, 2008 ഓഗസ്റ്റ് 11. താഴെ പറയുന്നവയിൽ ഹരിതകേരളം പദ്ധതിയെ പറ്റി ശരിയായ പ്രസ്താവന ഏത്? ഹരിതകേരളം പദ്ധതിയെ പറ്റിയുള്ള ശരിയായ പ്രസ്താവന ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, അതായത് മാലിന്യ നിർമാർജനം, പരിസ്ഥിതി സംരക്ഷണം, കാർഷിക വികസനം തുടങ്ങിയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ആരംഭിച്ച പദ്ധതിയാണ് ഹരിതകേരളം പദ്ധതി. കേരളത്തിലെ സ്ത്രീ ശാക്തീകരണ പദ്ധതിയായ കുടുംബശ്രീയുടെ ഉദ്ഘാടനം നിർവഹിച്ച പ്രധാനമന്ത്രി ആര്? കേരളത്തിലെ സ്ത്രീ ശാക്തീകരണ പദ്ധതിയായ കുടുംബശ്രീയുടെ ഉദ്ഘാടനം നിർവഹിച്ച പ്രധാനമന്ത്രി, ഉത്തരം ഓപ്ഷൻ ബി ആണ്, AP വാജ്പേയി. ആധുനിക വൈദ്യശാസ്ത്ര പഠനം നടത്തി വരുന്ന കേരളത്തിലെ സർക്കാർ സ്ഥാപനം ഏത്? ആധുനിക വൈദ്യശാസ്ത്ര പഠനം നടത്തി വരുന്ന കേരളത്തിലെ സർക്കാർ സ്ഥാപനം, ഉത്തരം ഓപ്ഷൻ ബി ആണ്, കേരള യൂണിവേഴ്സിറ്റി ഓഫ് ഹെൽത്ത് സയൻസ്. അയ്യങ്കാളി വള്ളംകളി നടക്കുന്നത് ഏത് കായലിലാണ്? അയ്യങ്കാളി വള്ളംകളി നടക്കുന്നത് ഏത് കായലിലാണ്? ഉത്തരം ഓപ്ഷൻ എ ആണ്, വെള്ളയാണി കായൽ. അടുത്ത ചോദ്യം, സംസ്ഥാന വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെ? സംസ്ഥാന വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, തിരുവനന്തപുരം. ചൂലന്നൂർ പക്ഷി സങ്കേതം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ചൂലന്നൂർ പക്ഷി സങ്കേതം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, പാലക്കാട് ജില്ലയിൽ. മാസ്റ്റർ വീവർ സമ്പ്രദായവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കുടിൽ വ്യവസായം ഏത്? മാസ്റ്റർ വീവർ സമ്പ്രദായവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കുടിൽ വ്യവസായം, ഉത്തരം ഓപ്ഷൻ ഡി ആണ്, കൈത്തറി. സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫിഷറീസ് ടെക്നോളജി എവിടെയാണ്? സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫിഷറീസ് ടെക്നോളജി എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, കൊച്ചിയിൽ. പള്ളിവാസൽ പദ്ധതി ഏത് നദിയിലാണ്? പള്ളിവാസൽ പദ്ധതി ഏത് നദിയിലാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, മുതിരമ്പുഴ. അടുത്ത ചോദ്യം, കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതി ആരംഭിച്ച വർഷം? കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതി ആരംഭിച്ച വർഷം? ഉത്തരം ഓപ്ഷൻ എ ആണ്, 1972. കേരളത്തിലൂടെ കടന്നുപോകുന്ന ദേശീയപാത 744 ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? കേരളത്തിലൂടെ കടന്നുപോകുന്ന ദേശീയപാത 744 ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ, ഉത്തരം ഓപ്ഷൻ സി ആണ്, തിരുമംഗലം, കൊല്ലം. കേരളത്തിന്റെ തെക്ക് വടക്ക് നീളം എത്ര കിലോമീറ്റർ ആണ്? കേരളത്തിന്റെ തെക്ക് വടക്ക് നീളം എത്ര കിലോമീറ്റർ ആണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, 560 കിലോമീറ്റർ. കേരളത്തിലെ ഏറ്റവും വലിയ താലൂക്ക് ഏത്? കേരളത്തിലെ ഏറ്റവും വലിയ താലൂക്ക്, ഉത്തരം ഓപ്ഷൻ സി ആണ്, ഏറനാട്. കേരളത്തിലെ ചിറാപൂഞ്ചി എന്നറിയപ്പെടുന്ന സ്ഥലം ഏത്? കേരളത്തിലെ ചിറാപൂഞ്ചി എന്നറിയപ്പെടുന്ന സ്ഥലം, ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ലക്കിടി, വയനാട്. കേരളത്തിലെ നെൽകൃഷിക്ക് ഏറ്റവും യോജിച്ച മണ്ണേത്? കേരളത്തിലെ നെൽകൃഷിക്ക് ഏറ്റവും യോജിച്ച മണ്ണേതാണ്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, എക്കൽ മണ്ണ്. നെയ്യാർ വന്യജീവി സങ്കേതം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? നെയ്യാർ വന്യജീവി സങ്കേതം
ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, തിരുവനന്തപുരം ജില്ലയിൽ. അടുത്ത ചോദ്യം, കേന്ദ്ര മറയൻ ഫിഷറീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെ സ്ഥിതി ചെയ്യുന്നു? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, കൊച്ചി. കേരളത്തിലെ ഏറ്റവും വലിയ പരമ്പരാഗത വ്യവസായം ഏത്? കേരളത്തിലെ ഏറ്റവും വലിയ പരമ്പരാഗത വ്യവസായം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, കയർ വ്യവസായം. ജനപങ്കാളിത്തത്തോടെ നിർമ്മിച്ച ആദ്യ മിനി ജലവൈദ്യുത പദ്ധതിയായ മീൻവല്ലം ഏത് പുഴയിലാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, തൂതപ്പുഴയിൽ. മണിയാർ സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? മണിയാർ സ്ഥിതി ചെയ്യുന്ന ജില്ല, ഉത്തരം ഓപ്ഷൻ ബി ആണ്, പത്തനംതിട്ട. കേരളത്തിലൂടെ കടന്നുപോകുന്ന ദേശീയപാത 966 ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഫറോക്ക്, പാലക്കാട്. പാലക്കാട് ചുരത്തിലൂടെ ഒഴുകുന്ന നദി ഏത്? പാലക്കാട് ചുരത്തിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഭാരതപ്പുഴ. കേരളത്തിലെ ഏറ്റവും വലിയ ഭൂമേഖല ഏത്? കേരളത്തിലെ ഏറ്റവും വലിയ ഭൂമേഖല, ഉത്തരം ഓപ്ഷൻ സി ആണ്, മലനാട്. അടുത്ത ചോദ്യം, ഭാരതപ്പുഴയെ വെള്ളിയാങ്കോട്ട് കായലുമായി ബന്ധിപ്പിക്കുന്ന കനാൽ ഏത്? ഭാരതപ്പുഴയെ വെള്ളിയാങ്കോട്ട് കായലുമായി ബന്ധിപ്പിക്കുന്ന കനാൽ, ഉത്തരം ഓപ്ഷൻ എ ആണ്, പൊന്നാനി കനാൽ. കേരളം, തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിൽ ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഇടിമിന്നലോടുകൂടി പെയ്യുന്ന വേനൽ മഴ ഏത് പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം ഓപ്ഷൻ എ ആണ്, മാംഗോ ഷവർ. രണ്ടാമത്തെ ദേശീയോദ്യാനത്തിന്റെ പേരെന്താണ്? കേരളത്തിലെ രണ്ടാമത്തെ ദേശീയോദ്യാനത്തിന്റെ പേരെന്താണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, സൈലന്റ് വാലി. പെരിയാർ വന്യമൃഗ സങ്കേതം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? പെരിയാർ വന്യമൃഗ സങ്കേതം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ഓപ്ഷൻ എ ആണ്, ഇടുക്കി ജില്ലയിൽ. KSEB സ്ഥാപിതമായ വർഷം? KSEB സ്ഥാപിതമായ വർഷം, ഉത്തരം ഓപ്ഷൻ എ ആണ്, 1957 March 31. ഏറ്റവും സുരക്ഷിതവും ചെലവ് കുറഞ്ഞതുമായ പാരമ്പര്യേതര ഊർജം ഏത്? ഓപ്ഷൻ സി ആണ്, കാറ്റ്. കേരള മത്സ്യഫെഡിന്റെ ആസ്ഥാനം? കേരള മത്സ്യഫെഡിന്റെ ആസ്ഥാനം, ഉത്തരം ഓപ്ഷൻ ബി ആണ്, തിരുവനന്തപുരം. നമ്മുടെ ചോദ്യങ്ങൾ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഈ ഒരു സെക്ഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതിനുമുമ്പ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകളുടെ ലിങ്കുകൾ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്, കാണുവാൻ ശ്രമിക്കുക. ക്ലാസ്സുകൾ യൂസ്ഫുൾ ആയി തോന്നിയാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് എത്തുന്നതിന് വേണ്ടി ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. താങ്ക് യു.